പാർവതി ശിവദേവം. കഥ പ്രണയിനി. അവതരണം ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ശിവപതി അവളുടെ അതരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ കീഴ്ച്ചുണ്ടിനെയും മേൽച്ചുണ്ടിനെയും മാറി മാറി നുകർന്നു. ചുണ്ടുകളെയും പല്ലുകളെയും ഭേദിച്ച് അവരുടെ നാവുകൾ തമ്മിൽ കെട്ടുപിണങ്ങി. ശ്വാസം കിട്ടില്ല എന്ന് മനസ്സിലായതും ശിവ അവളുടെ അതരങ്ങളെ സ്വതന്ത്രമാക്കി. ശേഷം പതിയെ അവളുടെ കഴുത്തിലൂടെ തൻ്റെ അതരങ്ങളാൽ തഴുകാൻ തുടങ്ങി. അവൻ്റെ ഉപനീരിനാൽ കുതിർന്ന അവളുടെ കഴുത്തിൽ ശിവ ഒന്ന് കടിച്ചതും അവൻ്റെ മുടിയിൽ അവൾ കോർത്തു വലിച്ചു. ശിവ വീണ്ടും അവളുടെ കഴുത്തിലൂടെ പരതി നടന്നു. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെയും വയറിലൂടെയും ഓടി നടന്നു. അവൻ കുറച്ചുയർന്നു പൊങ്ങി അവളുടെ ടോപ്പ് തലവഴിയെ ഊരിയെടുത്തു. അവളുടെ വയറിലൂടെയും മറ്റും അവൻ്റെ മുഖം ഒഴുകി നടന്നു. പതിയെ പതിയെ അവർക്കിടയിലെ മറയായ വസ്ത്രങ്ങളെല്ലാം അകന്നു മാറി. ശിവ കാലങ്ങൾക്ക് ശേഷം അവളിലേക്ക് ആഴ്ന്നിറങ്ങി. കാലങ്ങൾക്ക് ശേഷം അവൻ തൻ്റെ പ്രണയം ഒന്നായി അവളിലേക്ക് ചൊരിഞ്ഞു. എ സിയുടെ തണുപ്പിലും അവരുടെ ശരീരങ്ങൾ വിയർത്തു കുളിച്ചു. അവസാനം ശിവ ഒരു തളർച്ചയോടെ പാർവണയുടെ മാറിലേക്ക് വീണു. പാർവണ അവനെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ ശിവ വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ്റെ പ്രണയച്ചൂടിൽ പാർവണയും സ്വയം മതി മറന്നിരുന്നു. രാവിലെ കണ്ണു തുറന്ന പാർവണ തൻ്റെ മാറിൽ മുഖം ചേർത്ത് ഇരു കൈകൾ കൊണ്ടും തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ശിവയെയാണ് കണ്ടത്. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ നെറുകയിൽ മുത്തമിട്ട ശേഷം അവനെ ബെഡിലേക്ക് കിടത്തി. ഒന്ന് പുതുപ്പിച്ചു കൊടുത്ത ശേഷം ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൻ നല്ല ഉറക്കത്തിലാണ്. തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടിയ ശേഷം അവൾ താഴേക്ക് നടന്നു. അടുക്കളയിൽ ദേവയുടെ അമ്മയും ദേവും നല്ല പണിയിലാണ്. അമ്മ കറിക്കുള്ള പച്ചക്കറി അരിയുന്നു, ദേവു ദോശ ഉണ്ടാക്കുന്നു. ഇങ്ങ് താദേവും ഞാൻ ഉണ്ടാക്കാം. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും ചട്ടകം വാങ്ങി പാർവണ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് ദേവുവിൻ്റെ അമ്മ കയ്യിൽ പ്രസാദവുമായി പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് വന്നത്. കയ്യിലെ ഇലച്ചീന്തിൽ നിന്നും ചന്ദനമെടുത്ത് അമ്മ എല്ലാവർക്കും തൊട്ടു കൊടുത്തു. അമ്മ രാവിലെ തന്നെ അമ്പലത്തിൽ പോയോ? ഇന്നെന്താ വിശേഷം? ഇന്ന് തിരുവാതിരയല്ലേ, അതുകൊണ്ട് അമ്പലത്തിൽ പോവാന്ന് കരുതി. അയ്യോ, ഇന്ന് തിരുവാതിരയായിരുന്നോ? അമ്മ ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും തിരുവാതിര എടുക്കുമായിരുന്നു. പാർവണ സങ്കടത്തോടെ പറഞ്ഞു. ഞാനാ പറഞ്ഞത് നിങ്ങളോട് പറയണ്ടാന്നു. ദേവമൂക്ക് എട്ടാം മാസം ആയില്ലേ, അപ്പോൾ ഇങ്ങനെ വ്രതമൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ പാറുമൂൾക്ക് കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കണ്ടേ? ദേവയുടെ അമ്മ പറഞ്ഞു. അല്ല, ഇതെന്താ രാവിലെ തന്നെ അമ്മ അമ്പലത്തിൽ പോയോ? ഒരു വലിയ ബാഗും തോളിൽ തൂക്കി വന്നുകൊണ്ട് ആര് ചോദിച്ചു. നീ എങ്ങോട്ട് ഈ ബാഗൊക്കെ ആയിട്ട്? ഞാൻ തറവാട്ടിലേക്ക് പോവാം, കല്യാണമൊക്കെ ആയില്ലേ, ഒരു കൈ സഹായത്തിന് അവിടെ ഒരാൾ വേണമല്ലോ. അവൻ തോളിലെ ബാഗ് ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് നന്നായി മോനെ. അമ്മ അവൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇന്നെന്താ, ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ രാവിലെ തന്നെ അമ്പലത്തിൽ പോവാൻ? അല്ലടാ, ഇന്ന് തിരുവാതിരയല്ലേ, അതാ. അതെന്താ തിരുവാതിരയ്ക്ക് ഇത്ര പ്രത്യേകത? കല്യാണം കഴിഞ്ഞ ഒരു ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും കന്യകമാർ നല്ല ഭർത്താവിനെ കിട്ടുന്നതിനുമാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്. ആഹാ, ഈ പരിപാടി കൊള്ളാലോ, അപ്പോൾ ഞാനും തിരുവാതിര എടുത്താലോ? എടാ പൊട്ടാ, ഇത് സ്ത്രീകളാണ് എടുക്കുക, പാർവണ അവൻ്റെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്താ പുരുഷന്മാരെടുത്താൽ കുഴപ്പം? അല്ല, ശരിക്കും ഈ തിരുവാതിര എന്ന് പറഞ്ഞാൽ എന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമാംഗല്യത്തിന് വേണ്ടിയും കന്യകമാരും വിവാഹം വേഗം നടക്കാൻ വേണ്ടിയാ തിരുവാതിര വ്രതം എടുക്കുന്നത്. പരമശിവനും ശ്രീ പാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ തന്നെ പോയ സതിയെ ദക്ഷൻ അപമാനിച്ചതിനാൽ സതി ദേഹത്യാഗം ചെയ്ത വിവരം അറിഞ്ഞ് ക്രൂദ്ധനും ദുഃഖിതനുമായ പരമേശ്വരൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്യുകയും അതിനുശേഷം ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. സതിദേവി പാർവതിയായി പുനർജനിച്ച് ശ്രീ പരമേശ്വരനെ തന്നെ ഭർത്താവായി ലഭിക്കാൻ പിതാവിൻ്റെ അനുവാദത്തോടു കൂടി മഹാദേവനെ പൂജിക്കാനും തപസ് ചെയ്യാനും തുടങ്ങി. ദേവിയുടെ പൂജയുടെ കഠിനമായ തപസ്സിൻ്റെ ഫലമായി ശിവൻ പാർവതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ദേവിയുടെ സ്നേഹം മനസ്സിലാക്കുകയും ചെയ്തു.
അങ്ങനെ ശിവപാർവതിമാരുടെ വിവാഹം കഴിഞ്ഞ ദിവസമായും തിരുവാതിര കണക്കാക്കും. ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. അതും പറഞ്ഞ് ആരും ഫോണുമായി പുറത്തേക്ക് നടന്നു. അവൻ ശിവാനിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ അർണുവേട്ട, അവൾ വിറച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. നീ എന്താ ഇങ്ങനെയാണത് വിറയ്ക്കുന്നത്? അവളുടെ ശബ്ദം കേട്ട് ആര് ചോദിച്ചു. പിന്നല്ലാതെ, വെളുപ്പിന് 4 മണിക്ക് കുളത്തിൽ കൊണ്ടുപോയി ഇറക്കി നിർത്തിയ പിന്നെ വിറയ്ക്കാതെ ഞാനിന്ന് ഡാൻസ് കളിക്കണോ? 10 മണിയായാലും കുളിക്കാത്ത നീ എന്തിനാ പോയി 4 മണിക്ക് കുളിച്ചേ? അത് മുത്തശ്ശിയുടെ പണിയാ. ഇന്ന് എന്തോ സ്പെഷ്യൽ ഡേ ആണ്, വൃന്ദം എടുക്കണോന്നൊക്കെ പറഞ്ഞു. അപ്പോ നീയും തിരുവാതിര എടുത്തോ? ആ യാ തിരുവാതിര. അങ്ങനെ എന്തോ ആ മുത്തശ്ശി പറഞ്ഞേ. അതൊക്കെ പോട്ടെ, ഏട്ടൻ എപ്പോഴാ വരുന്നേ? ദാ ഞാൻ റെഡിയായി നിൽക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങും. ഓക്കെ, സൂക്ഷിച്ചു വരണേ. അത് പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ആരും വീട്ടിൽ നിന്നും ഇറങ്ങി. ഒരാഴ്ച പെട്ടെന്ന് തന്നെ കടന്നുപോയി. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഭദ്രയുടെ അമ്മുവിൻ്റെ വിവാഹമാണ്. വിവാഹത്തോടനുബന്ധിച്ച് എല്ലാവരും തറവാട്ടിലെത്തിയിരുന്നു. ശിവയും ദേവിയും എല്ലാവരും വന്നതോടുകൂടി തറവാട്ടിൽ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. കല്യാണത്തിനുള്ള ഡ്രസ്സും സ്വർണവും എല്ലാം അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് തന്നെയാണ് എടുത്തത്. ഇന്ന് അമ്മുവിൻ്റെ ഹൽദി ഫംഗ്ഷനാണ്. അമ്മു ഒരു ഓറഞ്ച് കളർ ലെഹങ്കയായിരുന്നു ഇട്ടിരുന്നത്. അതേ കളറിലുള്ള കുർത്തിയായിരുന്നു ഭദ്രയ്ക്ക്. ബാക്കി എല്ലാവരും യെല്ലോ കളർ ഡ്രസ്സായിരുന്നു. ഭദ്രി ഒരുങ്ങിയത്, എല്ലാവരും താഴേക്ക് വരാൻ നോക്ക്. മേക്കപ്പ് ചെയ്യുന്ന പെൺപടകളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ആരും തിരക്കിട്ട് പറഞ്ഞു. ദാ കഴിഞ്ഞു, ഇപ്പോൾ വരാം. അമ്മുവിൻ്റെ നെറ്റിയിലേക്ക് ചുട്ടി കൂടി വച്ചു കൊടുത്തതിനു ശേഷം ശിവാനി പറഞ്ഞു. എല്ലാവരും താഴേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴാണ് ശിവ ഒരു കവറുമായി അവിടേക്ക് വന്നത്. പാർവണ ഒന്നിങ്ങ് വന്നേ. ശിവ അവളെ പുറത്തേക്ക് വിളിച്ചു. അതെന്താ, ചേച്ചിക്ക് പ്രത്യേക ഗിഫ്റ്റ് കൊടുക്കലാണോ? അവരെ നോക്കി ശിവാനി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പാർവണ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയ ശേഷം ശിവയ്ക്ക് പിന്നാലെ പുറത്തേക്ക് നടന്നു. 10 മിനിറ്റ് കഴിഞ്ഞതും കയ്യിലൊരു കവറുമായി പാർവണ തിരികെ വന്നു. മതി, എല്ലാവരും റെഡിയായത്, എല്ലാവരും താഴേക്ക് നടക്ക്. അത് കേട്ടതും എല്ലാവരും താഴേക്ക് നടക്കാനൊരുങ്ങി. അവസാനം വന്ന് ശിവാനിയുടെ കൈ പിടിച്ചു നിർത്തി പാർവണ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. എന്ത് ചേച്ചി ഇങ്ങനെ നോക്കുന്നത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ തൻ്റെ ഡ്രസ്സിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ചെറിയൊരു കുഴപ്പമുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്കൊന്നും തോന്നരുത്, ഈ ഡ്രസ്സ് നിനക്ക് ഒട്ടും ചേരുന്നില്ല. കുറേ ആളുകളെല്ലാം വരുന്നതല്ലേ, പിന്നെ ഫോട്ടോഗ്രാഫറും ഉണ്ട്. അപ്പം നീ മാത്രം ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടാൽ അതെങ്ങനെ ശരിയാവുക? നീ ഡ്രസ്സ് മാറ്റുക നല്ല. ഹൽദി ഫംഗ്ഷന് ചേച്ചി തന്നെയല്ലേ എനിക്ക് ഈ ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നെ. എന്നിട്ടെന്താ പിന്നെ ഇപ്പം ഇങ്ങനെ പറയുന്നത്? അന്ന് എനിക്ക് നല്ലതായിട്ട് തോന്നി, പക്ഷേ നീ ഇപ്പോൾ ഇട്ടപ്പോൾ എന്തോ എനിക്കൊരു രസം തോന്നുന്നില്ലടി. നീ ഒരു കാര്യം ചെയ്യേ, ഇതാ ഈ ഡ്രസ്സ് ഞാൻ ഷോപ്പിൽ പോയപ്പോൾ ഭംഗി കണ്ട് വാങ്ങിയതാ. നീ തൽക്കാലം ഇതിട്ടോ. കയ്യിലുള്ള കവർ ശിവാനിക്ക് നൽകിക്കൊണ്ട് പാർവണ പറഞ്ഞു. ഡ്രസ്സിന് മാച്ചായ ഓർണമെൻറ്റ്സും അതിലുണ്ടായിരുന്നു. വേഗം റെഡിയായിട്ട് വാ, ഞങ്ങളെല്ലാം താഴെ ഉണ്ടാവും. അതും പറഞ്ഞ് പാർവണ പുറത്തേക്ക് നടന്നു. എല്ലാവരോടും റെഡിയാവാൻ പറഞ്ഞ് തിരക്കൂട്ടിയിട്ട് നിന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ല ആരും. കണ്ണാടിയിൽ നോക്കി തല ഒതുക്കുന്ന അർണവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ശിവ ചോദിച്ചു. ആ കഴിഞ്ഞോളിയാ. അവൻ ഡ്രസ്സൊന്ന് ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെന്താ ഈ ഡ്രസ്സ്? അയ്യേ, ഇതെന്താ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് നീ ഫംഗ്ഷന് വരുന്നേ? അതെ, ഇതിനെന്താ പ്രോബ്ലം? പ്രോബ്ലമേ ഉള്ളൂ, ഇതെന്ത് കോലവാടാ. ഇങ്ങനെ നീ ശിവാനിയുടെ മുന്നിൽ ചെന്ന് നിന്ന അവൾ നിന്നെ എപ്പം തേച്ചൊട്ടിച്ചു ചോദിച്ചാൽ മതി. അയ്യോ, അത്രയും ബോറാണോ? ഇനി എന്താ ചെയ്യാളിയാ? തൽക്കാലം എന്താ ഇതിട്ടോ. നീ കബോർഡിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു. വേഗം താഴേക്കുവാ. അതും പറഞ്ഞ് ശിവ പുറത്തേക്ക് പോയി. ആരും ആ കവർ തുറന്നു നോക്കി. ഒരു കരിമ്പച്ച കളർ കുർത്തയാണത്. ഇതെന്താ ഗ്രീൻ കളർ? ഞാൻ ഇതിട്ടിട്ട് പോയാൽ താഴെ എന്നെ എല്ലാവരും കളിയാക്കൂ. ആ എന്തേലും ആവട്ടെ, കോപ്പ്. ഗ്രീനെങ്കിൽ ഗ്രീൻ, അവൻ മനസ്സിൽ കരുതി. അവൻ ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങിയതും അതേ സമയം തന്നെ ശിവാനിയും അവളുടെ റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ഇത്ര നേരമായിട്ട് നീ താഴേക്ക് പോയില്ലേ? ആരും അവളെ നോക്കി ചോദിച്ചു. ഇല്ല. അല്ല, നീ എന്താ ഈ ഡ്രസ്സിൽ?
അവൾ തൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറിലുള്ള അവൻ്റെ കുർത്തയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇത് എൻ്റെ അല്ലടി, അളിയൻ്റെയാ. എൻ്റെ ഡ്രസ്സിനെന്തോ കുഴപ്പം, അതുകൊണ്ട് അളിയനെ എനിക്ക് തന്നതാ. ആര്? കണ്ണേട്ടനോ? ആ അതെ. ഈ ഡ്രസ്സ് എനിക്ക് തന്നത് തുമ്പിച്ചേച്ചിയാ. ഇതിലെന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ. ആണോ? എനിക്കും തോന്നുന്നുണ്ട്. ഞാൻ ഹൽദി ഫംഗ്ഷൻ എടുത്ത് ഡ്രസ്സ് ഇട്ട് റെഡിയായതാ. അപ്പോൾ അളിയനാ പറഞ്ഞത് അത് കൊള്ളില്ല, ഇതിട്ടാ മതിയെന്ന്. എൻ്റെ ഭഗവാനീ, ഇത് എന്തോ ഒരു പണി തന്നെയാ. ഞാനും ഡ്രസ്സ് ഇട്ട് നിന്നപ്പോൾ ഇതേ ഡയലോഗ് തന്നെയാ തുമ്പിച്ചേച്ചിയും പറഞ്ഞ്. ആരുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന കേട്ടതും അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ശിവിയായിരുന്നു വിളിച്ചത്. നീ ഇത് എവിടെ പോയി കിടക്ക? ഞങ്ങളിവിടെ എത്ര നേരമായി വെയിറ്റ് ചെയ്യുമെന്നറിയോ? നീ വരുമ്പോൾ ആ ശിവാനിയും കൂടി വിളിച്ചോ. ആര് തിരിച്ചെന്തെങ്കിലും പറയും മുമ്പേ ശിവ കോൾ കട്ട് ചെയ്തു. നമുക്ക് താഴേക്ക് പോവാം, അവരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതും പറഞ്ഞ് അവർ രണ്ടുപേരും താഴേക്ക് നടന്നു. മുറ്റത്താണ് ഹൽദിക്കുള്ള സ്റ്റേജ് സെറ്റ് ചെയ്തു വച്ചിരിക്കുന്നത്. മഞ്ഞപ്പൂക്കൾ കൊണ്ട് അവിടെ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. രാത്രിയുടെ ഇരുളിൽ ലൈറ്റിങ്ങും മറ്റു അലങ്കാരങ്ങളും നല്ല ഭംഗിയിൽ തന്നെ കാണപ്പെട്ടു. അത്യാവശ്യം ബന്ധുക്കളും അവിടെ ഉണ്ടായിരുന്നു. അവർ വീട്ടിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങിയതും പെട്ടെന്ന് ലൈറ്റുകളെല്ലാം ഓഫായി. ഇരുട്ടിൽ പേടിച്ച് ശിവാനി ആരവിൻ്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവർക്ക് നേരെ ഒരു നീല വെളിച്ചം വന്നു നിന്നു. തുടരും.